അറിയാം, പക്ഷേ എന്തിനാ തുമ്മുന്നേന്നറിയോ? ഇതുപോലെ പൊടിയോ മറ്റു ഫോറിൻ പാർട്ടിക്കിൾസോ നമ്മുടെ മൂക്കിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ മൂക്കിലുള്ള നെർവ് ടിപ്സ് ഇറിറ്റേറ്റഡ് ആവുകയും അത് ബ്രെയിനിന് സിഗ്നൽസ് സെൻഡ് ചെയ്യുകയും ചെയ്യുന്നു. തിരിച്ച് ബ്രെയിന് നമ്മുടെ മറ്റ് ഓർഗൻസിന് മെസ്സേജസ് സെൻഡ് ചെയ്യുന്നു. നമ്മുടെ ചെസ്റ്റിലെയും അബ്ഡോമനിലെയും ത്രോട്ടിലെയും മസിൽസ് കൺട്രാക്ട് ചെയ്യുന്നു, ലങ്സിൽ എയർ ഫിൽ ആവുന്നു. ഇങ്ങനെ ഈ ഫോഴ്സ്ഫുള്ളി ഈ എയറിനെ എക്സ്പെൽ ചെയ്ത് ഫോറിൻ പാർട്ടിക്കിൾസിനെ റിമൂവ് ചെയ്യുന്ന പ്രോസസ്സാണ് സ്നീസിംഗ് എന്ന് പറയുന്നത്. ഇൻട്രസ്റ്റിംഗ് അല്ലേ? യെസ്. പക്ഷേ ഡെയിലി തുമ്മി തുമ്മി തോൽക്കുന്ന ആൾക്കാർക്ക് അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നില്ല അല്ലെ? യെസ്. അലർജിക് റൈനൈറ്റിസ് ഉള്ള പേഷ്യൻസിന് ഇതുപോലെയുള്ള അലർജൻസ്, അതായത് പൊടിയോ പുകയോ പൂമ്പൊടിയോ ഇതൊക്കെ വരുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള തുമ്മലും ചൊറിച്ചിലും, മൂക്ക് ചൊറിച്ചില്, കണ്ണ് ചൊറിച്ചില്, തൊണ്ട ചൊറിച്ചില്, ചുമ ഇങ്ങനെയുള്ള സിംറ്റംസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ നിങ്ങൾക്ക് അലർജി ഉണ്ടാക്കുന്ന കാരണങ്ങൾ എന്താണെന്ന് കണ്ടെത്തിയിട്ട് അതിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് ശ്രദ്ധിക്കുക.